ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആൻഡ് ഗൈസ് എല്ലാവർക്കും ഹാപ്പി വിഷു. ഗൈസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു ചടക്കം വാങ്ങിക്കാൻ പറ്റും. ചടക്കം മാത്രമല്ല, പടക്കം എന്നെല്ലാം പറയും. നമ്മുടെ നാട്ടിൽ പടക്കം എന്നാണ് പറയാറ്, അല്ലെ ചടക്കം എന്നും പറയും. ഓക്കെ ഗൈസ്, നമ്മളിന്ന് പടക്കം വാങ്ങാൻ വേണ്ടിയിട്ട് പിന്നെ പോവുകയാണ്. ശിവകാശിയിലാണ് പൈസ നല്ല രീതിയിൽ ഡിസ്കൗണ്ട് കിട്ടുന്ന സ്ഥലങ്ങളെന്നൊക്കെ പറയുന്ന. പക്ഷേങ്കിൽ നമ്മുടെ കണ്ണൂരിലുള്ള ഒരു സ്ഥലത്ത്, കണ്ണൂരിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ ഉണ്ട്, നാദാപുരത്ത് നിന്ന് കുറച്ച് ഉള്ളോട്ട് പോകുന്നൊരു സ്ഥലമാണ്. ആ സ്ഥലത്തേക്ക് നമ്മളിന്ന് പോവുകയാണ്. അവിടെ നല്ല രീതിയിൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പ് ഉണ്ട്. ആ ഷോപ്പിൻ്റെ ആഡ് നമ്മൾ ഈ സൈഡിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ആ സ്ഥലത്ത് പോയിട്ട് പർച്ചേസ് ചെയ്യാൻ പോകണം. എന്തായാലും നല്ല രീതിയിലൊരു ഡിസ്കൗണ്ട് കാര്യങ്ങളുള്ളൊരു ഷോപ്പാണ്. എന്തായാലും പോയിട്ട് പർച്ചേസ് ചെയ്ത് കിടുവാക്കണം. നമുക്ക് ഇന്ത വിഷു കിട് പൊളി ആ ലെവലിലായിരിക്കണം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഏകദേശം 2 വിഷുവോളം ഒന്നും ആയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം കൊറോണ കാര്യങ്ങളിലായതുകൊണ്ട് വിഷു മൊത്തം പോയിട്ടുണ്ടായിരുന്നു. കാരണം സാധനങ്ങളൊന്നും കിട്ടാനില്ല, ജസ്റ്റ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല വിഷുവിൽ. അപ്പോൾ ഈ വിഷുവിൽ നമ്മളെന്തായാലും അടിച്ച് പൊളിക്കുന്നൊരു വിഷു ആയിരിക്കും ഇന്ന്. അപ്പം ഗൈസ്, നമ്മളെന്തായാലും തലശ്ശേരി പിന്നെ നാദാപുരത്തുള്ള ഒരു ഷോപ്പിലേക്ക് നമ്മൾ പോവുകയാണ്. വീഡിയോ അതെ ഇവിടെ കുറച്ച് നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരുണ്ട്. ഹർജു ഉണ്ട്, റോഷു ഉണ്ട്, എൻ്റെ അനിയൻ പ്രജോ ഉണ്ട്, ടിങ്കു ഉണ്ട്, ദാനന്ദു ബ്രോ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ആൻഡ് അശ്വിനുണ്ട്. ആരെല്ലാം ഉണ്ട്, നമ്മുടെ ടീമെല്ലാം പുള്ളമാരെ കുറച്ചെല്ലാം ഉണ്ട്. ആ സൗണ്ട് വരുമ്പോൾ ഓഫാക്കി വിട്ടോ ഗൈസ്. അങ്ങനെ നമ്മുടെ കക്കാട് പെട്രോൾ പമ്പിൽ വെച്ചിട്ട് നമ്മൾ ഡീസൽ അടിക്കാൻ വേണ്ടി കയറി. അതുപോലെ നമ്മളെ കാറ്റ് നിറക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ റൈഡ് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളൊരു കാറിലും ഒരു ബൈക്കിലുമായിട്ട് ഏകദേശം 5-8 ആൾക്കാർ പോവുകയാണ്. ടിങ്കു ആണ് ഇതാ പെട്രോൾ അടിക്കുന്ന ആള്. പെട്രോൾ അല്ലല്ലോ, കാറ്റടിക്കുന്ന ആളല്ലേ. ഫോണൊന്ന് വീണു ഗൈസ്. എല്ലാവരും കയറിയിരിക്കുകയാണ് ഗൈസ്. ഞാനാണ് ഡ്രൈവർ, അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു സീനുണ്ട്. ഗൈസ്, നമ്മൾ പടക്കം വാങ്ങാൻ വന്ന ഷോപ്പ് ഇതാണ്. സ്ഥലത്തിൻ്റെ പേര് പഞ്ചായത്ത് റോഡ്, ഇരിങ്ങണ്ണൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. ഗൂഗിൾ മാപ്പൊക്കെ നോക്കി വന്നതാണ്. തലശ്ശേരി അടുത്തുള്ളൊരു നൈസ് ആയിട്ടുള്ള സ്പോട്ടാണ്. ആൻഡ് നല്ല രീതിയിൽ ഡിസ്കൗണ്ട് ഉണ്ടെന്ന് പ്രതീക്ഷിച്ച് വന്നതാണ്. പക്ഷേങ്കിൽ ആ രീതിയിലൊന്നുമില്ല. എന്നാലും കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോവാണ് ഗൈസ്. പടക്കപ്പീടിയുടെ തൊട്ട് മുമ്പ് നിന്ന് തന്നെ പടക്കം ടെസ്റ്റ് ചെയ്യുന്ന കില്ലാടികളെയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ചടക്കപ്പീടി തൊട്ടപ്പുറത്ത്. അങ്ങനെ നമ്മൾ ഇത്രയും സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഏകദേശം 960 രൂപ, 1000 രൂപ അടുപ്പിച്ചിട്ടുള്ളൊരു പർച്ചേസ് ഞാൻ നടത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല നമ്മളെ ഫ്രണ്ട്സ് കാര്യങ്ങളെല്ലാവരും കുറച്ച് പേർച്ചേസ് അവിടെ നടത്തുന്നുണ്ട്. എത്ര രൂപയുണ്ടെന്ന് അറിയില്ല. ഞാൻ എന്തായാലും ഒരു 960 രൂപേൻ്റെ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഇത്രയും ഉണ്ട് സാധനം. ഇനി എന്തെല്ലാം എന്നുള്ള കാര്യമെല്ലാം ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം ഗോയ്സ്. നമ്മൾ നോക്കട്ടെ കേട്ടോ. ഇതെന്ത് പാമ്പുടിക്കാന്നെല്ലാം പറഞ്ഞത് തന്നെയാണ്. പിരിവിരിൻ്റെ വേറൊരു വേർഷൻ ആദ്യമായിട്ട് കാണുന്ന ഈ ഒരു സാധനം കേട്ടോ. 10 രൂപ 15 രൂപ ഉള്ളൂ കേട്ടോ ഈ ഒരു പാക്കറ്റിന്. ഇതൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു 3-4 ചുണ്ട് ഒരുമിച്ച് കൂട്ടിയിട്ട് വെച്ച് നോക്കാം ഗൈസ്. കൈയെടുത്ത് മാറ്റിക്കൊള്ളണേ, കണ്ണ പോയി ഓടിക്കൊള്ളണേ. അങ്ങനെ സക്സസ്ഫുള്ളി നമ്മൾ സാമ്പിൾ നോക്കി കഴിഞ്ഞു. സാമ്പിൾ അടിപൊളിയായിരിക്കുന്നു. എടുത്ത് മൊത്തം നിറച്ചിട്ട് എന്നാ പിന്നെ പോന്ന് വയ്ക്കാം. ഇവൻ ഈ റോഡ് മൊത്തം ഇവൻ അടിപൊളിച്ച് കിട്ടുന്ന പോലെയുണ്ട് ഗൈസ്. അപ്പൊ ഗൈസ്, പടക്കയിൽ നമ്മൾ വാങ്ങി വന്നിരിക്കുകയാണ്. സാരദ അച്ഛൻ്റെ കൈവിലുണ്ട്. പിന്നെ ഗൈസ്, നമ്മൾ ഇന്നലെ ആട്ടോ പോയത്.
ഇന്നലെ പോയിട്ട് വരുമ്പോഴൊക്കെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ എന്ന് വെച്ചാൽ മൊബൈലിലെ ബാറ്ററിയൊക്കെ കംപ്ലീറ്റ് തീർന്ന് കാലിയായി ഇടിയെത്തുമ്പം ഏകദേശം 1 മണിയൊക്കെ ആയിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നെ ഇരുന്ന് ചവിട്ടി പുറത്താക്കും. സോ നമ്മൾ പടക്കം എന്തെല്ലാമെന്ന് കാണിച്ചു തരാം. അത് എടുക്കുന്നത് ഇന്നാണ്. ഓക്കെ, 2 ദിവസം കൊണ്ടാണ് ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്തിട്ടോ. അതാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ ഗൈസ്, എന്തൊക്കെയാണെന്ന് വാങ്ങിച്ചില്ലെന്നൊക്കെ നമുക്ക് നോക്കാം. ഇത്രയുണ്ട്, ഒരു ബണ്ടിൽ കണക്കിന് പടക്കമുണ്ട്. നീ എന്തൊന്നും എനിക്കൊരു സന്തോഷമില്ലാത്ത പടക്കൊക്കെ വാങ്ങിച്ചിട്ട് സന്തോഷമില്ലാത്ത. അപ്പൊ ഗൈസ് ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പൊ ഗൈസ് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം എന്തൊക്കെയാ സാധനങ്ങളുള്ളത്. ഇതിന് അച്ചു ആണ് അതിനെ പറ്റിയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ പോകുന്നത്. പൂക്കുറ്റി മാത്രമല്ല, ഇന്നെല്ലാം പറയും പൂത്തിരി എന്നൊക്കെ പറയും കേട്ടോ. പൂക്കുറ്റി നമ്മുടെ നാട്ടിൽ പൂക്കുറ്റി എന്ന് പറയാം. പിന്നെ റോക്കറ്റ്, ഇതിനൊക്കെ അവിടെ പിന്നെ 40 രൂപ ഉള്ളൂ ഒരു ബോക്സിന്. കമ്പിത്തിരിന്റെ ഈ ഒരു ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക് കമ്പിത്തിരി. ഇലക്ട്രിക് എന്ന് വെച്ചാൽ അങ്ങനെ ഉള്ളിൽ നിന്ന് പൊട്ടുന്ന സാധനമില്ല. അത് ഇത് ഏകദേശം 45 രൂപ കേട്ടോ ഒരു ഇതിന്. ഇത് 2 കൊണ്ട് 90 രൂപയാണ്. നിലച്ചക്ര നമ്മൾ 2 ടൈപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. ഒന്ന് ചെറുതും ഒന്ന് വലുതും വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഗൈസ് ഇത് പാമ്പ് കുളിക്കാന്ന് പറഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞാൽ തന്നത്. പക്ഷെ നമ്മൾ അവിടെ വെച്ച് കത്തിച്ചൊക്കെ ഇത് കണ്ടതല്ലേ. അപ്പോൾ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ പിരിവിരിയില്ലേ, കിറ്റ്കാറ്റ് എന്ന് പറയുന്ന സാധനം, ഇങ്ങനെ പിരിവിരിയാകുന്ന സാധനം, അതിന്റെ ഒരു ചെറിയ വേർഷനാണ്. ഇത് കത്തിക്കുമ്പോൾ ഇങ്ങനെ ചെറുങ്ങനെ പൊന്തിയിട്ട് ഇങ്ങനെ ചെറുങ്ങനെ പൊട്ടുന്നുണ്ട്. ക്യാപ്സൊക്കെ പൊട്ടുന്ന പോലെ നൈസായിട്ടുള്ള സാധനം കേട്ടോ. നിലച്ചക്രം 2 ബോക്സ് വലുതല്ലേ. പൂക്കുറ്റിന്റെ 2 ടൈപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. ഒന്ന് ചെറുതും ഒന്ന് വലുതും വാങ്ങിച്ചിട്ടുണ്ട്. ഔട്ടല്ല, ഇത് ലക്ഷ്മി പടക്കം, സാധാരണ സിംഗിൾ പടക്കം. ഇതിനൊക്കെ 10 രൂപയല്ലോ കേട്ടോ. 10 രൂപ ഉള്ളൂ. ഇവിടെ സൗണ്ട് വരുന്ന പടക്കം. ഇതിനൊക്കെ 8 രൂപയേ ഉള്ളൂ ഒരു പാക്കറ്റിന്. 5 നടക്കുന്ന ഒരു പാക്കറ്റിന്. പിന്നെ ഇതൊക്കെ പൂക്കുറ്റിയൊക്കെ നമ്മൾ പിന്നെ പ്രൈസ് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെയൊക്കെ ഏകദേശം 80-100 ഒക്കെ ഉണ്ട്. ഇതിനൊക്കെ 40 രൂപയുടെ സാധനം കേട്ടോ. പിന്നെ ഇതിന് ഏകദേശം പിന്നെയും പ്രൈസ് ഉണ്ട്. 100 രൂപ അടുപ്പിച്ചോ 80 രൂപ ആയിട്ടുണ്ട് കേട്ടോ. സാധാ നമ്മളെ കോയല്ല, സിംഗിൾ അല്ല. ഇത് മാലപ്പടക്കത്തിന്റെ ചെറിയൊരു വേഷം. അപ്പം ഇത് 10 രൂപ കേട്ടോ. 10 രൂപ. ഇത് ഏകദേശം 4 എണ്ണം വാങ്ങിച്ചിരുന്നേ. 5 6 വാങ്ങിച്ചു. പിന്നെ കുറച്ച് കമ്പിത്തിരികൾ ഈ സാധനമൊക്കെ ഞാൻ ഒരു 3-4 പാക്കറ്റ് വാങ്ങിച്ചു. പിന്നെ വരുന്ന വഴിക്ക് നമ്മൾ ഓരോന്ന് പൊട്ടിച്ചിട്ടൊക്കെ വന്നത്. പിന്നെ ഇതിൽ 1-2 സംഭവങ്ങൾ വിട്ടുപോയത്. നമ്മുടെ മാലപ്പടക്കില്ലേ, മാലപ്പടക്കം ഒരു 1000ത്തിന്റെ മാലപ്പടക്കൊക്കെ വാങ്ങുന്ന വെച്ചാൽ, പക്ഷെ അവിടെ എത്തിയിട്ട് നമ്മൾ ആഡിൽ കണ്ട പ്രൈസ് ഒന്നുമല്ല. പ്രൈസ് നല്ലൊരു ഡിഫറൻസ് ആയി. അപ്പം വാങ്ങിച്ചില്ല നമ്മൾ. 250-300 വന്നു. അതുകൊണ്ട് വാങ്ങിച്ചില്ല. പിന്നെ ഈ സിംഗിൾ പടക്കം നമ്മളെ പോയാന്ന് പറയുന്നത്, അതും സാധനം സ്റ്റോക്ക് തീർന്നുകൊണ്ട് നമുക്ക് കിട്ടിയില്ല. കുറവാ ഇനിയും വേണമെങ്കിൽ. ഇത്രയും സാധനങ്ങളുണ്ട്. ഇതിന് ടോട്ടല് ഞാൻ പേ ചെയ്ത പൈസ എന്ന് പറയുന്നത് 750 രൂപ മാത്രമേ ഇതിനായിട്ടുള്ളൂ ടോട്ടൽ സാധനത്തിന്. അനിയമോസ് ഒരു 2 ദിവസം മുമ്പേ ഇവിടുന്ന് പടക്കം വാങ്ങിച്ചത് കണ്ണൂരിൽ നിന്ന് ചെറിയ 1-2-3 സാധനം വാങ്ങിച്ചിട്ട് തന്നെ 500 രൂപയായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ 1-2 സാധനങ്ങൾ മിസ്സായത്. കിറ്റ്കാറ്റ് എന്ന് പറഞ്ഞ സാധനമല്ലേ, പിരിപിരി പോകുന്ന സാധനം, പൊട്ടുന്നൊരു സാധനമുണ്ട്, അത് മിസ്സായിട്ടുണ്ട്. പിന്നെ നമ്മളെ എറിഞ്ഞ് പൊട്ടിക്കുന്ന കോയ എന്ന് പറയുന്ന സാധനം, കാന്താരി എന്നൊക്കെ പറയും, അത് മിസ്സായിട്ടുണ്ട്. മാലപ്പടക്കം മിസ്സായിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ണൂരിൽ നിന്ന് വാങ്ങും, അല്ലെങ്കിൽ പിള്ളമാർക്ക് അങ്ങോട്ടേക്ക് എന്നും പോകുന്നത് പറഞ്ഞിട്ടുണ്ട്. അവിടെ വേറൊരു സംഭവം മിസ്സായതല്ല, നമ്മൾ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് വരുമ്പോൾ ചൊക്ലി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ കുറച്ച് ആൾക്കാരെല്ലാം കണ്ടു. അവിടെ കയറി നോക്കുമ്പോൾ നല്ല പ്രൈസ് ഡിഫറൻസ് ഉണ്ടായിരുന്നു. ആ സ്ഥലത്തിൻ്റെ അവിടെ നമ്മൾ പിള്ളമാർ കുറച്ച് സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വേണമെങ്കിൽ സ്ഥലത്തിൻ്റെ പേര് ഞാൻ കൊടുക്കാം, നിങ്ങൾ ജസ്റ്റ് സെർച്ച് ചെയ്തിട്ട് പോയിക്കോട്ടെ. അപ്പോൾ നമുക്ക് വിഷുവിന് തകർക്കാം. അപ്പോൾ ഗൈസ് എല്ലാവർക്കും ഒരിക്കൽ കൂടി അഡ്വാൻസ്ഡ് ഹാപ്പി വിഷു. ഇനി ഇന്ത്യ പറ. ഓക്കെ, അപ്പോൾ ഗൈസ് എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പ്ലീസ് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഗൈസ് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്ത് ഇടണം. അപ്പോൾ ഗൈസ് അടുത്ത വീഡിയോയിൽ വീണ്ടും എത്രയും പെട്ടെന്ന് കാണുന്നവരെ
ഇത് അശ്വതി അച്ഛനോടൊപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രൊഡക്ഷൻ സൈനിങ് ഓഫ്.